ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. നന്ദമോക്ഷം. നോറ്റു കീടന്നോരോ നന്ദൻ താൻ മെല്ലെ മെല്ലാറ്റിലെ മുങ്ങുവാൻ ചെല്ലുന്നേരം കാലം പുലർന്നു തുടങ്ങുന്നതിന് മുമ്പേ ചാലെ പോയി ചെന്നതു കണ്ടുകൊണ്ടു വാരീശദൂതനായുള്ളൊരു ദാനവൻ പാരാതെ ബന്ധിച്ചു കൊണ്ടുപോയാൻ. നന്ദനെ കാണാഞ്ഞു നിന്നൊരു ഗോപന്മാർ നന്ദനനാകീന കണ്ണനോടു ചെന്നങ്ങു ചൊല്ലിനാൻ മുങ്ങിന നേരത്തു നന്ദനെ കണ്ടില്ല എന്നിങ്ങനെ. അച്യുതൻ താനും തന്നച്ഛനെ കാൺമാനായിച്ച പൂണ്ട നേരം കാളിന്തിയിൽ വേഗത്തിൽ ചെന്നങ്ങു തേടി തുടങ്ങിനാൻ വേദത്തെ പണ്ടു താനെന്ന പോലെ. വാരീതിയിലെങ്ങുമേ കാണാഞ്ഞ നേരത്തു വാരീതി പലകനുള്ളിടത്ത് നേരെ പോയി ചെന്നു തുടങ്ങിനാൻ മെല്ലവേ കാരുണ്യവാരിധിയായവൻ താൻ. വാരീജലോചനൻ വന്നതു കണ്ടപ്പോൾ വാരിധി പാലകൻ പാരാതെ താൻ മുമ്പിലെ നൽകിനാൻ നന്ദനെ തന്നെയും കുമ്പിട്ടു കൂപ്പി നിന്നമ്പിൻ ചൊന്നാൻ. നിന്നോടെ ചെവടി ചാരത്തു കാൺമാനായി നന്ദനെ ഞാനിങ്ങു കൊണ്ടുപോന്നു. അച്ഛനെ കൊണ്ടുപോന്നത്തൽ പീണച്ചാനൻ നിച്ച പീഴക്കൊല്ല തമ്പുരാനെ. ഇങ്ങനെ ചൊല്ലിനാൻ മുത്തുകളെ കൊണ്ടും പൊന്നിനാരത്നങ്ങൾ കൊണ്ടും പിന്നെ പൂജിച്ചു നിന്നവനുള്ളിലെ മോദത്തെ പൂരിച്ചാൻ വാരീശനായ വണ്ണം. പൂജിതനായൊരു ദേവകി നന്ദനൻ പോവതിനായി തുനിഞ്ഞു പിന്നെ. അച്ഛനും താനുമായാദരവോടോടനിച്ചയിൽ പോനിങ്ങോ വന്ന നേരം ഗോപന്മാരെല്ലാരും അത്ഭുതമായി നിന്നു ഗോപേരെ ചെന്നങ്ങോ കണ്ടാരപ്പോൾ. ദിനയായുള്ള യശോദയും അന്നേരം മാനിച്ചു നോക്കിനാൾ നന്ദൻ തന്നെ. തോയത്തിൽ കണ്ടുള്ള അവസ്ഥകളോരോന്നും തോയപ്പൻ തൻ്റെ സമൃദ്ധിയെയും വല്ലഭീനാഥനാം നന്ദൻ താൻ നന്നായി ചൊല്ലിനാൻ മെല്ലവേ എല്ലാരോടും. വിഘ്നമാകുന്നുള്ള ഗോപന്മാരെല്ലാരും വിസ്മയമാണ്ടു നിന്നൊട്ടു നേരം കാർവർണ്ണൻ തന്നോടു കൂടിക്കാലർന്നു തൻ കാര്യമോരോന്നിൽ കൈതുടർന്നാർ. ഇതി നന്ദമോക്ഷം. വേണുഗാനം. നന്ദനം വന്നോരു വൃന്ദാവനന്ദനിൽ നന്ദസൂതൻ പണ്ടു നിന്ന കാലം. അന്നോരു നാളങ്ങു പങ്കജവല്ലഭൻ മന്ദം മറഞ്ഞുടൻ പോകുന്നേരം മണ്ഡലം താനങ്ങു മന്ധര
പശ്ചിമദിഗ്നാരി കച്ചണി കൊങ്കയിലിച്ചയിലിട്ടൊരു താലി പോലെ അന്തണരെല്ലാരും ആദരവോടങ്ങു സന്ധ്യയെ വന്ദിച്ചു നിന്നാരപ്പോൾ പാന്തന്മാരോരോരോ പുരിലകം പൂവാൻ പാരം നടന്നു തുടങ്ങിയതെങ്ങും ധനുക്കൾ തങ്ങളെ പാലിക്കുന്നൊരുമായി അലക്കലമാറു ചെന്നു പുക്കും പ്രേമം താഴച്ചുള്ള കാമുകന്മാരുമങ്ങാമോദം പൂണ്ടു തെളിഞ്ഞു നിന്നാർ ജാരന്മാരെല്ലാരും നാരികൾ വീട്ടിന്നു ചാരത്തക്കാടകം തേടിനാരേ ദൂതിമാരങ്ങൂടൻ ദൂതന്മാരിങ്ങൂടൻ ദൂരം നടന്നു തുടങ്ങിയതെങ്ങും മലകളോരോന്നേ ചെടിമാരെല്ലാരും ചാലത്തോടുത്തു തുടങ്ങിയതപ്പോൾ പക്ഷികൾ തങ്ങളിൽ കൂടി വിളിച്ചോരോ വൃക്ഷങ്ങൾ തന്മേലെ ചെന്നു പുക്കും കോകങ്ങളെല്ലാം ഈ ഗോപതി മണ്ഡലം കോപിച്ചു നോക്കിയിരുന്നൂടനെ തുമാതിരണ്ടോരു പെടമുഖം തന്നെ പ്രേമമീ എന്നങ്ങു നോക്കും പിന്നെ താമര നൂലങ്ങു കൊത്തി വലിച്ചൂടൻ കാമിനിക്കായി കൊടുക്കും മെല്ലെ നീലിമ കൊലുന്ന വേലയെ കണ്ടിട്ടു നീളെ നേടുതായി വീർക്കും പിന്നെ വാപിക തന്മാറു തീരത്തെ നോക്കിയിട്ടു മാറ്റി തളർന്നു പോകും മെല്ലെ പക്ഷതി കൊണ്ടു തൻ പക്ഷിണി തന്നെ അക്ഷമാനായി താഴുകി നിന്നു നെഞ്ചകം തന്നീല കഞ്ചശാരം നട്ടു ചഞ്ചുകൂടൻ തന്നെ വായിക്കൊണ്ടുടൻ പോകുന്നേനെങ്കിൽ ഞാൻ എന്നങ്ങു ചൊല്ലിട്ടു തൂകി തുടങ്ങിയത കണ്ണുനീരും കസ്തൂരി കൊണ്ടുള്ള പത്തിക്കീറ്റമ്പോടു പുത്തൻ മൂല തന്നിൽ ചേർത്തു പിന്നെ കാന്തൻ വാരും വാഴി നോക്കി തുടങ്ങിനാൻ പൂന്തേൻ മൊഴികളും മെല്ലെ മെല്ലെ അസ്താചാലം തന്നിൽ മെത്തിയിരുന്നോരു പുത്തൻ നിറമാണ്ട ചെമ്പരത്തി ഒക്കെ വിരിഞ്ഞു ചാമഞ്ഞ കണക്കേയി ദിക്കു ചുവന്നു ചാമഞ്ഞിതപ്പോൾ തിണ്ണനാടന്നൂടനർക്കൻ തൻ തെരുമായർണവൻ തന്നിൽ പാതിക്കുന്നേരം ബടവനാകിന പാവങ്കൻ തന്നിലെ അന്ധത വിട്ടങ്ങു വീഴുകയാലേ ജ്വാലകൾ മലയായി കത്തിയെഴുന്നിട്ടു ചാലച്ചു വന്നിതങ്ങിന്നു തോന്നും ചാലപ്പാതിതനാം മാർത്താണ്ഡൻ തന്നോടു കാലത്തു സംഗമമെത്തുകയാൽ താരങ്ങളാകിന മുദ്ര ധരിച്ചിട്ടു പോകത്തുടങ്ങിനാൾ സന്ധ്യമെല്ലെ സന്ധ്യയായുള്ളൊരു ബന്ധുരഗാത്രി താൻ ചന്തമായി നിന്നു മറഞ്ഞ നേരം രാത്രിയായുള്ളൊരു താത്തൻ മൊഴി വന്നു ചേത്തോരു കേശമാഴിച്ചു ചെമ്മേ നീളെ വീരിച്ചു തായെന്ന കണക്കേയ കാളിമ കൊണ്ടു നിറഞ്ഞു തെങ്ങും മന്മഥൻ
താൻ പല ബന്ധുക്കളുണ്ടാവാൻ അമ്പരമായ കാഴനി തന്നിൽ അന്തിച്ചൂവപ്പായ പൊന്നിൻ കാരുവി കൊണ്ടുന്തിയുഴുതു ചാമച്ചു ചെമ്മേ സുന്ദരമായുള്ളോരിന്ദു വിത്തമ്പോടു മന്ദം വീതച്ചു ചാമച്ച പോലെ കോരകമായൊരു താരകപുരകം നേരെ വീയത്തിൽ വിളങ്ങിയപ്പോൾ ചന്തമേഴുന്നൊരു സന്ധ്യയെ കണ്ടിട്ടു ചെന്താമരക്കണ്ണനോർത്തു നിന്നാൻ. ഇന്നു ഞാൻ എന്നോടെ വല്ലവിമാരുമായി നന്നായി രമിക്കണമെന്നുറച്ചാൻ. തന്മനമായി വിളങ്ങിനോരിന്ദു താൻ തന്നീനവെല്ലാം അറിഞ്ഞു ചെമ്മേ. സ്വാമിയായുള്ളൊരു കാമനെ ചെന്നങ്ങു കോമളമായി നിന്നു കൈതൊഴുതു. ഗോവിന്ദൻ തന്നോടെ ഗോപികമാരുമായി മേവിക്കളിക്കുന്നോരെന്നു തോന്നും. വൃന്ദാവനം തന്നിലിന്നെഴുന്നള്ളേണം എന്നൊരു വാർത്തയുണർത്തിച്ചേ ഞാൻ. എന്നങ്ങോ ചൊന്നതു കേട്ടോരു നേരത്തു സുന്ദരനാകീന മന്മഥൻ താൻ. മേനിയിൽ മേവിന മാനിനി തന്നെയും മാനിച്ചു നീക്കിയെഴുന്നീറ്റപ്പോൾ ചാലത്തിരണ്ടൊരു ഭക്തി താഴച്ചൂടൻ വേലപ്പെൺ കാന്തനെ കൈതൊഴുതാൻ. എന്നു പോലെന്നൂടെ സേവ താഴുപ്പിപ്പാൻ ചെമ്മുള്ള കാലമാകപ്പെടുന്നു എന്നതേ സന്തതം ചിന്തിച്ചു നിന്നുള്ളോരെന്നുള്ള മിന്നു കാളുത്തു തായി. എന്നങ്ങോ ചൊല്ലിന മന്മഥൻ തന്നോടെ മന്ദമാറിഞ്ഞോന്നു നോക്കി മെല്ലെ. കല്യമായുള്ളൊരു നല്ല വസന്തത്തെ മെല്ലെ വിളിച്ചങ്ങാടുത്തു കൊണ്ടാൻ. ഇന്നു നമുക്കൊരു മംഗലയാത്രയുണ്ടെന്നാലതിന്നു മുതൃക്കയെന്നാൽ സമ്മതയാകിയ വല്ലഭ തന്നെയും കൺമൂന കൊണ്ടു താളച്ചു മെല്ലെ. ചാലവാലിച്ചു തൻ ചാരത്തു കൊണ്ടിട്ടു ദൂരത്തു നീക്കിനാലല്ലെല്ലാം. കാർക്കൊണ്ടിരുണ്ടൊരു വാർക്കൊണ്ടൽ നേർക്കൊണ്ട വാർക്കൂന്തൽ തന്നെയും ചീന്തി ചീന്തി കുന്തനീര ചെന്നു കുമ്പിട്ടു നിൽക്കുന്ന മന്ദസ്മിതം തന്നിൽ മുങ്ങി നിന്നാൻ. ചട്ടറ്റ കൈകൊണ്ടു മെല്ലെ താലോടിയിട്ടു വട്ടൊത്ത കൊങ്കകൾ രണ്ടും പിന്നെ. ഗോകുല നായകൻ വാഴും വനം തന്നിൽ പോകേടോ നാമെങ്കിലെന്നു ചൊന്നാൻ. അങ്കജനിങ്ങനെ ചൊന്നൊരു നേരത്തു മംഗലയാകിയ മാനിനി താൻ. യാത്രയ്ക്കു വേണുന്ന കോപ്പെല്ലാം തന്നോടെ ഗാത്രത്തിൽ ചേർത്തങ്ങോ മുന്നിൽ നിന്നാൾ. കുന്തളമാകിന വണ്ടിൻ നീര തന്നെ ചന്തത്തിൽ ഞാണായി മീതെ ചേർത്തു. ചിന്നിക്കോടിയായ വില്ലോടു ചേർത്തങ്ങോ മല്ലക്കൺ കോണമായമ്പുമമ്പും. മേളമേഴുന്നൊരു വേണിയായി മേവീന നീലത്താഴെയും പീഡിച്ചു ചെമ്മേ.
നൽകിയിടമാകീന തേർത്തടം തന്നെയും നൽകുന്ന കാലത്തെ പാർത്തു നിന്നാൾ. ഉള്ളം തെളിഞ്ഞുള്ളോരംഗജന്താനപ്പോൾ തള്ളിയെഴുന്നുള്ളോരമ്പു പൂണ്ടാം. മാനിനി തന്മുഖം മാനിച്ചു നോക്കിക്കൊണ്ടാനന്ദമായി നിന്നാനൊട്ടു നേരം. കൊങ്കകൾ രണ്ടും താൻ മാറിയിലാണച്ചങ്ങോ സങ്കടം പോക്കിനാൻ മെല്ലെ മെല്ലെ. തിങ്കൾ താനെന്നതു കണ്ടു മയങ്ങിനാൻ തൻകാലെഴുന്നോരു കോപം പൂണ്ടു. രോഹിണി തന്മൂല ചാലപ്പുണർന്നിട്ടു മോഹം പൂലമ്പി നൂറുങ്ങി നിന്നാൻ. അങ്കജൻ തന്നോടെ മംഗലയാനത്തിനംഗമായി വന്നൂടൻ ഭംഗി പൂണ്ടു. വണ്ടീണയെന്നു മാകമ്പടി ചന്തത്തിൽ മണ്ടി നടന്നു തുടങ്ങിയപ്പോൾ ഹസ്തതാലം തന്നീലത്ഭുതമായൊരു പുത്തൻ കരിമ്പൂവിൽ ചേർത്തു ചെമ്മേ. കേൾപ്പുകാലർന്നു നിന്നപ്പാരടർക്കുന്ന പുഷ്പശാരങ്ങളും അപ്പരിച്ചേ. ആർത്തൂതിരണ്ടോരു താർത്തെന്നാലാകീന തേർത്താടം തന്നീക്കാരേറി ചെമ്മേ. കോകില നാദമാം കാളം വിളിപ്പിച്ചു പോകത്തുടങ്ങിനാനങ്കജന്താൻ. ബന്ധുവായി മേവീന നല്ല വസന്തവും ചന്തമായി പിന്നെ നടന്നാനപ്പോൾ. വെൺമാതിരണ്ടങ്ങോ മറ്റു ഋതുക്കളും തന്മാരം തന്മാരം പൂപ്പിച്ചപ്പോൾ. ദേവകീ നന്ദനൻ മേവും വാനന്ദനിൽ സേവിപ്പാനായങ്ങോ ചെന്നു പുക്കാർ. മാധവ മാസവും മന്മഥൻ പിന്നാലെ മാധവനുള്ളേടം ചെന്നണഞ്ഞോ. ഇന്ദു താനമ്പരം തന്നിലെ പോയങ്ങോ മന്ദം നടന്നു കിഴക്കോ പൂക്കാൻ. ഇന്ദ്രാദിഗംഗനാ ചന്ദ്രനെ ഗർഭിച്ചു നിന്നതു ചൊല്ലിതങ്ങെല്ലാരോടും. ചാലവീളർത്തു ചാമഞ്ഞോരു നന്മോകം ചാരുസ്മിതമാണ്ടു നിന്ന പോലെ. എന്നീരവിന്നിങ്ങോ കാലവുമായിതോ എന്നങ്ങറിവാനായെന്ന പോലെ. നല്ലൊരു ദയഗിരി തന്മുകളേറി മെല്ലെന്നു നോക്കി നിന്നെല്ലാടവും. രാഘവാനായുള്ള രോഹിണി വല്ലഭൻ വേഗവാനായി വെളിച്ചപ്പെട്ടാൻ. തിങ്ങിയിരുന്നോരൂരിട്ടിൻ നീരയെല്ലാം മങ്ങി മയങ്ങിച്ചാമഞ്ഞുടനെ. ആയാസം പൂണ്ടങ്ങോ പാതാള ലോകത്ത് പോയങ്ങോ മിക്കതും പുക്കൂത്തായി. അമ്പൂതി പോലെയങ്ങമ്പൂജലോചനൻ തന്മനമൊന്നങ്ങു പൊങ്ങിത്തപ്പോൾ. അങ്കജൻ താനും തൻ ബന്ധുക്കളുമായി വൃന്ദാവനത്തിലകത്തു പുക്കാൻ. മാഗന്ധം തന്മാതു കൊണ്ടുങ്ങു നിന്നിട്ടു കൂകിത്തുടങ്ങിയതേ കോകിലവും. ചെമ്പകം തമ്പൂവും ചാലപ്പൊഴിപ്പിച്ചു കമ്പം വരുത്തിയതു കണ്ടോർക്കെല്ലാം. നാരികൾ പാദത്തിൻ താടനം കൂടാതെ പാരമായി
പൂർണ്ണമായി പൂത്തീതാശോകങ്ങളും ബാലവാസന്തശ്രീ തന്നൂടെ കോമള നിലമിഴിമൂന എന്ന പോലെ മത്തങ്ങളായുള്ള ഭൃംഗങ്ങൾ ചെന്നപ്പോൾ പുത്തൻ തിലകങ്ങൾ പൂത്തു നിന്നു. വല്ലികൾ ചെന്നങ്ങു നല്ല മരങ്ങളെ മെല്ലെ താഴുകി മയങ്ങി ചെമ്മേ. തൊത്തായ കൊങ്കയും പുത്തൻ താളിരായി മെത്തുന്ന ചോരിവ നൽകി നിന്നു. ഉന്മദമാണ്ടുവാരുന്നോരു ഗോപികൾ തന്മേനി പോലെ പാതുത്തു ചെമ്മേ. നെന്മേനിയാകീന നന്മരം പൂത്തൂടൻ ചെമ്മേ വിരിഞ്ഞു തുടങ്ങിയതപ്പോൾ കേതകവാടിക നീളെ വിരിഞ്ഞങ്ങോ കോതകമായ കാടമ്പൂക്കളും ചൂതവാർ കൊങ്കകൾ വേറായി നിന്നോർക്കു ജാതകത്തിനന്തമായി നിന്നു. കുന്തനീരയെല്ലാം നന്നായി വിരിഞ്ഞിട്ടു നന്ദസൂതൻ മുന്നിൽ കാണായപ്പോൾ അഞ്ചാതെ വന്നിട്ടു വെണ്മ പായറ്റുവാൻ പുഞ്ചിരി തന്നോടങ്ങെന്ന പോലെ. എന്തുമീരഞ്ഞി മാതു തന്മാലർ തന്നിൽ നീന്തി നടന്നോ നൽ തന്നലന്നോ. ദോത്രങ്ങളായ മരങ്ങളും പൂണ്ടൂടൻ ആദ്രങ്ങളായി നൽതൻ ചൂരന്നോ. വല്ലഭന്മാരുടൻ തന്നെ പിരിഞ്ഞുള്ളോർ കല്ലലേറ്റുവാനുള്ളിലെങ്ങും മല്ലികയും നല്ല മുല്ലനീരകളും മെല്ലെ വിരിഞ്ഞു തുടങ്ങിയതപ്പോൾ ജ്യോത്സ്നയായുള്ളൊരു സുന്ദരി ചെന്നൂട് ആസ്തയായി നിന്നു താഴുകുന്നേരം. നീളെ കുരുക്കുത്തി മുല്ല താൻ മെല്ലവേ മേളത്തിൽ പൂത്തു തുടങ്ങിയതെങ്ങും. ഇച്ച തീരണ്ടോരു പിച്ചകം തൻ പൂവും അച്യുതൻ കാഴ്ചയാൻ വെച്ചു നിന്നു. കാമൻ താനിക്കുള്ളിൽ പ്രേമം താഴപ്പിക്കും ചേമന്തിക്കൂട്ടവും പൂത്തു നിന്നു. തിങ്കൾ താനുണ്ടല്ലോ നന്മുഖം തന്നോടം അംഗം കൊടുത്തിപ്പോളെന്നു നന്ദി. ഗോകുല നാരികൾ ചാലവാരുന്നേരം വാർക്കൊങ്ക തന്നോടങ്ങൊത്തു നിൽപ്പാൻ. തെൻപെയ്തു നിന്നുള്ള താമരപ്പൂവെല്ലാം കൂമ്പിച്ചാമഞ്ഞു തുടങ്ങിയതപ്പോൾ ഉത്തമമായൊരു രോഹിണി തന്മൂല കസ്തൂരിമയിൽ പീരണ്ട പോലെ നീലിമ കൊണ്ടു വിളങ്ങിന തിങ്കളും
കാന്തൻ കാരം കൊണ്ടു തന്നെ തോടുന്നേരം കാന്തയായി നിന്ന കുമുദിനി താൻ ഏന്തിയെഴുന്നള്ളോരാമോദം പൂണ്ടുടൻ പൂന്തേനാം കണ്ണുനീർ വാർത്തു നിന്നാൾ. ഈ വണ്ണമുള്ളോരവസ്ഥയെ കണ്ടിട്ടു കേവലനാകിലും ഗോവിന്ദൻ താൻ തായായി ലോകർക്കു നിന്നൊരു മായയിൽ പോയങ്ങു പൂക്കൂടൻ മേവിനാനേ. ബാലത പോയിട്ടു യൗവനം വന്നപ്പോൾ ചാലത്തന്മേനിയിൽ മേവിതായി. ഇങ്ങനെയുള്ളതു വിസ്മയമല്ല താൻ അങ്ങനെയുള്ളതു മായാബലം. അയർക്കൂലത്തിൽ താഴപ്പിച്ചു വെച്ചതമ്മായ താനല്ലയോ പണ്ടിവനെ. യൗവനമിന്നെങ്കിൽ മുമ്പിലെ നൽകിയിട്ടു വൈഭവം കാട്ടിനാനെന്തു ചേതം. ഓർക്കിലോരുവർക്കും മായതൻ വൈഭവം ആർക്കുമറിയാവൊന്നല്ല ചൊല്ലാം. ഇങ്ങനെ പോകതു നന്ദതാനുജൻ താൻ ഇങ്ങനെ നിന്നോരവസ്ഥ തന്നിൽ. മംഗലമായൊരു ശൃംഗാരം താനങ്ങു ഭംഗി പൊഴിഞ്ഞോരു മേനിയുമായി വന്നു വിളങ്ങിതേ എന്ന കണക്കെ താൻ നിന്നു വിളങ്ങിനാൻ സുന്ദരമായി. ചാല നീരെന്നുള്ളോരലിങ്ങോരടങ്ങു കൊലക്കുഴലുമായി ചെന്നുടനെ മേളത്തിൽ പാടിനാൻ കൊലക്കുഴൽ തന്നെ താളത്തിൽ ചേർത്തു വിളിച്ചാൻ ചെമ്മേ. രാഗങ്ങളോരോന്നേ ഗോകുല നായകൻ മേളം കാലർന്നങ്ങു പാടുന്നേരം വൃന്ദാവനം തന്നിലുള്ളൊരു ജീവങ്ങൾ നന്ദിച്ചു നിന്നോതേ മന്ദം മന്ദം. ഷഡ്പദമാലകൾ അത്ഭുതമായൊരു പുഷ്പരസത്തെ വേടിഞ്ഞുടനെ ഗാനമായി മേവിന തേനെ കുടിപ്പാനായി ആനനം തന്നിലെ ചെന്നു പുക്കും. ഗോകുലജാലങ്ങൾ കൊലക്കുഴൽ കേട്ടു മുഖങ്ങളായങ്ങു നിന്നു പോയി. ചെണുറ്റ വേണുതൻ തേനുറ്റ നാദത്തെ താനുറ്റ നാദത്തിന്മീതെ കണ്ടു. വേലപ്പെടാതെ താൻ മാനിച്ചു നിന്നിട്ടു ചാലപ്പാടിപ്പാനായി എന്ന പോലെ. കേകിനീകരങ്ങൾ വേഗത്തിൽ ചെന്നിട്ടു കൂകിക്കുഴഞ്ഞോരു കണ്ഠവുമായി നിലത്താഴയായ പിലി നീര തന്നെ ചാലപ്പാരത്തി വിരിച്ചു. പിന്നെ പാടിത്തുടങ്ങുമ്പോൾ നീടുറ്റ താളത്തിൽ ആടിത്തുടങ്ങിയതു മെല്ലെ മെല്ലെ. പുണ്യതമങ്ങളായുള്ള മരങ്ങളും കണ്ണൻ കുഴൽ വീളി കേട്ട നേരം തേനറ്റു വീഴുന്ന പൂക്കൾ ചോരിഞ്ഞുടൻ മാനിച്ചു കൊമ്പെല്ലാം താഴ്ത്തി നിന്നു. കാഞ്ചൻ താൻ നെഞ്ചിനോടൊത്ത കരിങ്കല്ലോ മഞ്ജിതമായൊരു പാട്ടു കേട്ടു. ഉദ്ധവർ മനസമെന്ന കണക്കിൽ അത്ഭുതമായി ചാമെഞ്ഞിതപ്പോൾ വേഗത്തിൽ പോകുന്ന കാളിന്തി താനങ്ങു രാഗത്തെ കേട്ടൊരു നേരത്തപ്പോൾ
ചിമ്മിക്കൊണ്ടിഷ്ടത്തിലമ്പോടു വട്ടത്തിൽ മേവീതെ പെട്ടെന്നപ്പോൾ മന്ധരമായൊട്ടു കന്ധരം തന്നെയും മന്ദന്നുറങ്ങി തിരഞ്ഞുയർത്തി ചില്ലികളാലൊന്നു മെല്ലെന്നുയർത്തിയിട്ടു വല്ലവി നായകൻ തന്നെ നോക്കി കർണങ്ങളാലൊന്നു തിണ്ണം കോലംബിച്ചു കണ്ണൻ കുഴൽ കൊടുത്തു ചെമ്മേൻ വായ്ക്കൊണ്ട പുല്ലെല്ലാം പാതിച്ച വെച്ചെങ്ങു വായ്ക്കുന്ന മെയ്യിലൊഴുക്കി നിന്നു കൈതവ മറ്റങ്ങു കൈതുടർന്നൊൻ ചിലർ പൈതങ്ങളെയും മറന്നു ചെമ്മേ ചിത്രത്തിൽ ചേർത്തു ചാമച്ച കണക്കേഴൻ നിശ്ചലമായൊരു മെയ്യുമായി തേനുറ്റ ഗാനത്തെ കേട്ടു തുടങ്ങിയിലെ ആനന്ദ ബാഷ്പമൊഴുക്കി മെല്ലെ മുല്ല തുടങ്ങിന വല്ലികളോരോന്നേ വല്ലവി വല്ലഭൻ പാടുന്നേരം മെല്ലെന്നിറങ്ങി മരങ്ങളിൽ നിന്നങ്ങു പല്ലവ മാണ്ടു തൻ മുമ്പിൽ ചേർന്നു കോകങ്ങളെല്ലാമേ മാഴ്ത്തി തുടർന്നങ്ങു കൂകുമ്പോൾ പാട്ടിനെ കേൾക്ക മൂലം പേടി പിരിഞ്ഞുള്ള വേദന വേറായി നീടേഴുമാനന്ദം പൂണ്ടു നിന്നു സിംഹം താൻ കോപിച്ചങ്ങാന തൻ മസ്തക മഹാനിച്ചങ്ങു പോളിപ്പതിനായി കയ്യൊന്നുയർത്തുമ്പോൾ പാട്ടിനെ കേൾക്കയാൽ അവണ്ണമേ തന്നെ നിന്നു പോയി മൂഷികൻ പിന്നാലെ പാഞ്ഞോരു പന്നകം മൂഷികൻ തന്നെ തോടുന്ന നേരം ദോഷമാകുന്നൊരു ഗാനത്തെ കേൾക്കയാൽ ഉഷനായി ഇങ്ങനെ നിന്നു പോയി ഹംസൻ താൻ താമര നൂലങ്ങോ കോർത്തിട്ടു ഹംസി മുഖത്തു കൊടുക്കുന്നേരം പേശലഗാനം കേട്ടിങ്ങനെ നിൽക്കയാൽ പേശി വാലിക്കുന്നീരെന്നു തോന്നും വ്യാഘ്രവരഞ്ജനങ്ങിണക്കിടാവിനെ ശീഘ്രതരഞ്ജന്നു വായിക്കൊണ്ടപ്പോൾ പാട്ടങ്ങു കേൾക്കയാൽ തമ്പൈതലെ പോലെ വാട്ടം വാരുത്താതെ ചേർത്തു നിന്നാൻ വാർന്നെത്തും ഗാനമ പങ്കജയോനിക സാമത്തിൻ ഗാനമായി മേവി നിന്നു മുക്തന്മാരായോർക്കു നിത്യമായി നിന്നോരു തത്വമെന്നിങ്ങനെ തോന്നിയതപ്പോൾ ഭക്തന്മാർക്കെല്ലാവർക്കും ചിത്തം മാദിപ്പിക്കും നൽതേൻ കുഴമ്പായി തീർന്നീതല്ലോ ദോഹളമായി തൂപ്പുമരങ്ങൾക്കെല്ലാം കാഹളമായി തൂക്കാമാനപ്പോൾ വാഹനമായി തങ്ങത്ഭുതങ്ങൾക്കെല്ലാം മോഹനമായി തേ ലോകങ്ങൾക്കും നാരിമാരെല്ലാവർക്കും മാരൻ ജപിക്കുന്ന മാരണമന്ത്രമായി നേരെ വന്നു ആകാമി എന്നവൻ പാട്ടിനെ വാഴ്ത്തുവാനൊക്കിലൊരുവർക്കും അവതല്ലേ ആയിരമാനനമാളുമാനന്ദനും പേയായി വരുമത്രേ വാഴ്ത്തുന്നേരം മുറ്റൂമി എന്നു കോതിക്കയൊഴിഞ്ഞിന്നു മറ്റൊന്നു വേണ്ടതില്ലെങ്ങളിപ്പോൾ
ഭഗവതേ വാസുദേവായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.